ഭക്ഷണ പ്രിയർ ഇല്ലാതായതോടെ ജയിലുകളിലെ ഭക്ഷണം പാഴാകുന്നു. ഇത് തടയാനായി ഭക്ഷണത്തിന്റെ അളവ് ക്രമീകരിക്കാൻ സംസ്ഥാന ന്യൂട്രീഷൻ ഓഫീസർ ഉൾപ്പെട്ട ഏഴംഗ കമ്മിറ്റിക്ക് ജയിൽ വകുപ്പ് രൂപം നൽകി. പല ജയിലുകളിലും ബാക്കി വന്ന അവശിഷ്ടം ഓടയിലും മറ്റും തള്ളിയതായും ജയിൽ സന്ദർശനത്തിനിടെ ഡിജിപി ഋഷിരാജ് സിംഗിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് പുതിയ തീരുമാനം. 35 വർഷം മുമ്പ് നിശ്ചയിച്ച അളവിലാണ് ജയിലുകളിൽ ഓരോ തടവുകാർക്കും ഭക്ഷണം നൽകുന്നത്. 2014 മെനു പരിഷ്കരിച്ചെങ്കിലും അളവിൽ മാറ്റം വരുത്തിയിരുന്നില്ല. ഇതേ തുടർന്നാണ് അളവ് പുതുക്കി നിശ്ചയിക്കാൻ ഒരുങ്ങുന്നത്. അരിയും ഗോതമ്പ് മാവുമായി ദിവസം 650 ഗ്രാം ധാന്യമാണ് ഒരു തടവുകാരന് നൽകുന്നത്. ഇതിനു പുറമെ ഇറച്ചി, പച്ചക്കറി എന്നിവയെല്ലാം കൂടി 1 കിലോയോളം ഭക്ഷണമാണ് തടവുകാരന് ലഭിക്കുക. 1000 പേരുള്ള ജയിലിൽ 250 പേർക്കുള്ള ഭക്ഷണമെങ്കിലും കുപ്പത്തൊട്ടിയിൽ എത്തുന്നുവെന്നാണ് കണ്ടെത്തൽ. പാഴാകുന്ന ഭക്ഷണത്തിൻ്റെ കണക്കുകൾ എടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. രാവിലെ ഉപ്പുമാവിന് ഒരാൾക്ക് 100 ഗ്രാം റവയാണ് നൽകുന്നത്. ഇത് കുറവാണെന്ന് പരാതിയെ തുടർന്ന് ഇതിലും മാറ്റം വരുത്തിയേക്കും. പല അളവിലും വലിപ്പത്തിലുമുള്ള പഴം ഉപ്പുമാവിന് ഒപ്പം നൽകുന്നത് ഒഴിവാക്കാൻ കറി നൽകാനും ആലോചനയുണ്ട്. ഭക്ഷണം പാഴാകുന്നത് ഒഴിവാക്കാൻ ചില ജയിലുകളിൽ അളവ് കുറച്ചെങ്കിലും ബാക്കി വരുന്ന ധാന്യം എന്ത് ചെയ്യണമെന്ന നിർദ്ദേശമില്ലാത്തതിനാൽ അതും പ്രതിസന്ധിയായി. തുടർന്നാണ് ഭക്ഷണത്തിൻ്റെ അളവ് പുതുക്കാൻ ന്യൂട്രീഷൻ ഓഫീസർ കെ ടി ശ്രീലതകുമാരിയെ ഉൾപ്പെടുത്തി കമ്മിറ്റി രൂപീകരിച്ചത്.